നീ ഇപ്പോൾ തന്നെ എന്റെ കൂടെ വരൂ. നിനക്ക് ശിക്ഷ കിട്ടിയേ പറ്റൂ. ടീനു ഒരുപാട് വിഷമത്തോടെ രാജാവിന്റെ പിന്നാലെ പോയി. കാരണം അദ്ദേഹം രാജാവാണ്. രാജാവ് പറയുന്നത് ടീനുവിന് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അവർ പോയതിനു ശേഷം ഗോൾഡി ചുൻമുന്നിനോട് പറഞ്ഞു, ആ ചുൻമുൻ, നിനക്ക് ഭക്ഷണം തന്നവൾ ഇപ്പോൾ ജയിലിൽ പോയി. നീ എന്റെ കൂടെ എന്റെ വീട്ടിൽ താമസിക്കുന്നു. ഇത് കേട്ടതും ചുൻമുന്നിന് കാര്യം മനസ്സിലായി. ഇതിനെല്ലാം കാരണം ഇവനാണെന്ന്. ശരി, നാളെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഉറങ്ങാൻ വരാം. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകൂ. ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് അതിന്റെ കൂട്ടിലേക്ക് പോയി. സഹോദര, അമ്മ ഇപ്പോൾ പോയി. നീയും ഇപ്പോൾ ഞങ്ങളെ വിട്ടു പോവുകയാണോ? ഇല്ല ഇല്ല, ഞാനിപ്പോൾ നിങ്ങളോട് ഒരു ഐഡിയ പറയാം. അതിലൂടെ നമുക്ക് നമ്മുടെ അമ്മയെയും തിരിച്ചു കിട്ടും. അങ്ങനെ ഐഡിയ എന്താണെന്നത് പറഞ്ഞുകൊടുത്തു. അന്ന് രാത്രി കുട്ടികൾ രണ്ടുപേരും മഹാരാജാവിനെ കാണാൻ പോയി. അവരുടെ അമ്മയെയും ആ സ്ഥലത്തിൽ അടച്ചു വെച്ചിരുന്നു. നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്? മഹാരാജാവേ, ഞങ്ങൾ പറയാൻ വന്നതെന്തെന്നാൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചത് ഞങ്ങളുടെ അമ്മയല്ല, അത് വേറെ ആരോ ആണ്. ഇനിയും ഒരിക്കൽ കൂടി നിങ്ങളുടെ കൊട്ടാരത്തിൽ മോഷ്ടിക്കാൻ പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ആരാ അത്? രാജാവേ, ആദ്യം ഞങ്ങളുടെ കൂടെ വരൂ. അയാളുടെ വാഗൊണ്ട് തന്നെ ഞങ്ങൾ സത്യം പറയിപ്പിക്കാം. അത് കേട്ട് മഹാരാജാവ് തുറങ്കലിൽ അടച്ചിരുന്ന് ടീനുവിനെ വെളിയിൽ കൊണ്ടുവന്നു. അതിനുശേഷം എല്ലാവരും ചേർന്ന് ടീനുവിന്റെ കൂട്ടിലേക്ക് പോയി.